ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വസിലീസ എന്ന സുന്ദരിയുടെ കഥയാണ്. ഇതൊരു റഷ്യൻ നാടോടി കഥയാണ്. പണ്ട് റഷ്യയിലെ ഒരു ഗ്രാമത്തിൽ വളരെ പ്രായം ചെന്ന ഒരു ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ആ ഭർത്താവ് ഒരു കച്ചവടക്കാരനായിരുന്നു, ഭാര്യ ഒരു വീട്ടമ്മയും. അവർക്ക് വളരെ കാലം കുഞ്ഞുങ്ങളില്ലാതിരുന്നിട്ട് ഒരു മോളുണ്ടായി, ഒരു സുന്ദരിയായ മകൾ. അവർ വളരെ ഓമനിച്ചാണ് മകളെ വളർത്തിയത്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഈ കുട്ടിയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് അസുഖമായിപ്പോയി. അവർ മരിക്കും എന്ന ഉറപ്പായി. അപ്പോൾ അമ്മ മകളെ അടുത്ത് വിളിച്ചിട്ട് ഒരു പാവയെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോളെ, ഈ പാവ ഒരു സാധാരണ പാവയല്ല. നിനക്ക് എപ്പോൾ എന്ത് സഹായം വേണമെങ്കിലും ഈ പാവയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിനോട് സഹായം ചോദിച്ചാൽ മതി, നിന്നെ സഹായിച്ചോളൂ. നിനക്ക് വേണ്ട ഉപദേശങ്ങൾ ഈ പാവ തന്നോളും. അധികം താമസിക്കാതെ അമ്മ മരിച്ചുപോയി. പ്രായമായ അച്ഛനും മകളും വീട്ടിൽ ഒറ്റയ്ക്കായി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു വന്ന ഈ രണ്ടാനമ്മ വന്നപ്പോൾ അവരുടെ കൂടെ രണ്ട് പെൺമക്കളും ഉണ്ടായിരുന്നു, അവരുടെ ആദ്യ വിവാഹത്തിലുള്ള മക്കൾ. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇവരുടെ വീട്ടിൽ താമസമായി. പിതാവിന് കച്ചവടമാണ് ജോലി, മിക്കവാറും അദ്ദേഹം യാത്രയിലായിരിക്കും. ആദ്യമൊക്കെ ഈ രണ്ടാനമ്മയ്ക്ക് വസിലീസയോട് ഭയങ്കര സ്നേഹമായിരുന്നെങ്കിലും പിന്നീട് അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നായി ചിന്ത. അവരുടെ മക്കൾക്കും വസിലീസയോട് ഇഷ്ടമുണ്ടായിരുന്നില്ല. അവരെപ്പോഴും അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു. മാത്രമല്ല, വസിലീസയുടെ സൗന്ദര്യത്തിൽ ഇവർക്ക് മൂന്ന് പേർക്കും അവളുടെ അസൂയയും ഉണ്ടായിരുന്നു. ഇവരെപ്പോഴും വസിലീസയോട് എന്തെങ്കിലും ജോലി പറഞ്ഞുകൊണ്ടിരിക്കും. വസിലീസയെ വേഗം തീ കൂട്ട്, അടുപ്പ് കത്തിക്ക്, മാവ് കുഴയ്ക്ക്, അപ്പമുണ്ടാക്ക്, പാത്രം തേച്ച് കഴുക്, പശുവിനെ കറക്ക്, തൊഴുത്ത് വൃത്തിയാക്ക്, തറ തുടയ്ക്ക്, ഇങ്ങനെ ഒന്നിന് പിറകെ ഒന്നായിട്ട് വസിലീസയുടെ ഒരു ജോലികൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്രയൊക്കെ ജോലി ചെയ്തിട്ട് അടുപ്പിലെ കരിയും പുകയും ഒക്കെ പറ്റി മുറ്റത്തെ വെയിലൊക്കെ ഏറ്റ് അഴുക്കൊക്കെ പിടിച്ച് വസിലീസയുടെ സൗന്ദര്യം മങ്ങിപ്പോകും എന്നാണ് ഈ അമ്മയും മക്കളും കരുതിയത്. എന്നാൽ വസിലീസയുടെ സൗന്ദര്യം ഒന്നിനൊന്ന് കൂടി വന്നതേ ഉള്ളൂ. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ അവൾ തൊഴുത്തിൽ പോയി പശുവിനെ കറന്ന് പാലെടുത്തിട്ട് കുറച്ച് പാല് തൻ്റെ പാവയ്ക്ക് കൊടുക്കും. എന്നിട്ട് പറയും, കൊച്ചു പാവേ, ഈ പാല് കുടിക്കൂ, എന്നിട്ട് ഈ പാവത്തിനെ ഒന്ന് സഹായിക്കൂ. ഇത് പറഞ്ഞാൽ മതി, പാവയുടനെ എല്ലാ ജോലികളും ചെയ്തോളും. വസിലീസ പൂമരച്ചുവട്ടിലിരുന്ന് പൂക്കൾ പറിച്ച് മാല കെട്ടുകയോ പൂമ്പാറ്റകളോടും കിളികളോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയോ ഒക്കെ ചെയ്യും. പാത്രം കഴുകുന്നതും പാചകം ചെയ്യുന്നതും തൊഴുത്ത് വൃത്തിയാക്കുന്നതും പറമ്പ് കിളയ്ക്കുന്നതും ചെടികൾ നനയ്ക്കുന്നതും എല്ലാം പാവയാണ്. അതെല്ലാം അത് ഞൊടിയിടയിൽ ചെയ്തോളും. വസിലീസയ്ക്ക് ഒരു കുഴപ്പവുമില്ല. മാത്രമല്ല, വസിലീസയുടെ സൗന്ദര്യം കൂടുതൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ പാവ നല്ലൊരു പച്ചമരുന്ന് അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു. അത് പുരട്ടിയതോടെ വസിലീസ കൂടുതൽ സുന്ദരിയായി. അങ്ങനെ ഇരിക്കെ കച്ചവടത്തിന് പോയ പിതാവ് ഒരിക്കൽ തിരിച്ചു വന്നില്ല. വളരെ കാലമായിട്ടും അദ്ദേഹം തിരിച്ചു വന്നില്ല. അതോടെ ഈ രണ്ടാനമ്മയുടെയും മക്കളുടെയും ക്രൂരത വളരെയധികം കൂടി. അവർ വസിലീസയ്ക്ക് ഇരിക്കപ്പുറത്ത് കൊടുക്കാതായി. എപ്പോഴും ജോലി തന്നെ ജോലി. ഒരിക്കൽ ഒരു രാത്രി രണ്ടാനമ്മ നേരത്തെ ഉറങ്ങാൻ പോയി. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മൂന്ന് മക്കൾക്ക് ഓരോ ജോലി കൊടുത്തു. മൂത്ത മകളോട് പറഞ്ഞു, വേഗം സൂചിയെടുത്ത് ഒരു റേന്ത തയ്ച്ചു വെക്ക്, ഞാൻ ഉണരുമ്പോഴത്തേക്കും റേന്ത തയ്ച്ചു വെച്ചിരിക്കണം. രണ്ടാമത്തെ മകളോട് പറഞ്ഞു, നീ വേഗം രണ്ട് സൂചിയെടുത്ത് കമ്പിളിയും കൊണ്ട് ഒരു സോക്സ് ഉണ്ടാക്കി വെക്ക്, ഞാൻ ഉണരുമ്പോഴേക്കും സോക്സ് ഉണ്ടാക്കി വെച്ചിരിക്കണം. വസിലീസയുടെ അമ്മ പറഞ്ഞത്, നീ കുറച്ച് പഞ്ഞിയെടുത്ത് നൂല് നോക്കണം, ഞാൻ ഉണരുമ്പോഴത്തേക്കും നൂല് തയ്യാറായിരിക്കണം. ഇതൊക്കെ പറഞ്ഞിട്ട് രണ്ടാനമ്മ ഉറങ്ങാൻ പോയി കഴിഞ്ഞപ്പോൾ മൂന്ന് പെൺകുട്ടികളും കൂടി ഒരു മുറിയിലിരുന്ന് നൂല് നോക്കാൻ തുടങ്ങി. പഴയ കാലമാണ്. അവരുടെ മുറിയിൽ വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബെർച്ച് മരത്തിൻ്റെ ഒരു കമ്പാണ് കത്തിച്ച് വെച്ചിരുന്നത്. കാറ്റടിച്ച് കാറ്റടിച്ച് ഈ മരക്കൊമ്പ് അങ്ങ് കെട്ടുപോയി. മുറിയിലൊട്ടും വെട്ടമില്ല, കുറ്റാക്കുറ്റി ഇരുട്ടായി. അപ്പോൾ മൂത്ത പെൺകുട്ടി പറഞ്ഞു, വല്ലാത്ത ഇരുട്ട്, ഒരു വിളക്കുണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലായിരുന്നേനെ. മറ്റ് രണ്ട് പെൺകുട്ടികൾ ശരിവെച്ചു. അപ്പോൾ മൂത്തവൾ പറഞ്ഞു, എൻ്റെ സൂചി കൊണ്ട് എനിക്ക് തയ്ക്കുന്നതിന് കുഴപ്പമില്ല, സൂചിക്ക് തിളക്കമുണ്ട്, അതുകൊണ്ട് തയ്യൽ മുന്നോട്ട് പോകും, അതുകൊണ്ട് ഞാൻ വിളക്ക് തേടി പോകുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ പെൺകുട്ടി പറഞ്ഞു, എൻ്റെ കയ്യിലെ സൂചിക്ക് നല്ല തിളക്കമുണ്ട്, രണ്ട് സൂചികളാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് എനിക്ക് തയ്യൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. വസിലീസ, നിനക്ക് നൂല് നോക്കണമെങ്കിൽ വിളക്കില്ലാതെ പറ്റില്ല, അതുകൊണ്ട് ഇപ്പം തന്നെ നീ പോയി ഒരു വിളക്ക് കൊണ്ടുവരണം. എവിടാന്ന് വെച്ചാൽ അറിഞ്ഞുകൂടാ, വിളക്ക് കൊണ്ടുവന്നേ പറ്റൂ. വസിലീസ മടിയൊക്കെ പറഞ്ഞു. പക്ഷേ രണ്ട് സഹോദരിമാരും കൂടി വസിലീസയെ പുറത്താക്കി വാതിലടച്ച് കളഞ്ഞു. നേരം വെളുക്കുമ്പോഴേക്കും എവിടെ നിന്നെങ്കിലും വിളക്ക് കൊണ്ടുവന്നേ പറ്റൂ എന്നവർ കട്ടായമായിട്ട് പറഞ്ഞു. അതോടെ വസിലീസ ആകെ വിഷമിച്ചു. എവിടെ നിന്നാണ് ഈ കാറ്റത്തും മഴയത്തും വിളക്ക് കൊണ്ടുവരിക? അവരുടെ വീട് സ്ഥിതി ചെയ്തിരുന്നത് കാടിന് തൊട്ടടുത്തായിരുന്നു. ആ കാട്ടിലെ ഒരു ദുർമന്ത്രവാദിന് താമസിക്കുന്നുണ്ട് എന്ന് വസിലീസയ്ക്ക് അറിയാമായിരുന്നു. ആ ദുർമന്ത്രവാദിനിയുടെ പേര് ബാബായാഗ എന്നാണ്. ബാബയാഗ ഒരു ഉരലിന്മേലാണ് പറന്ന് നടക്കുന്നത്. കയ്യിലൊരു ഉലക്കയും ചൂലുമുണ്ട്. അതും ചുഴറ്റിക്കൊണ്ടാണ് സഞ്ചാരം.
കാട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളെ പിടിച്ചുകൊണ്ട് പോവും. അവരെ ഓരോന്ന് പറഞ്ഞ് മയക്കി വീട്ടിൽ കൊണ്ടുപോയി അപ്പാടെ വിഴുങ്ങിക്കളയും. ബാബയാകെ പേടിച്ചിട്ട് ആരും കാട്ടിലേക്ക് പോകാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇരുട്ടത്ത് നടന്ന് നടന്ന് നമ്മുടെ വസലീസ കാട്ടിലേക്ക് തന്നെയാണ് പോയത്. ഒരു നക്ഷത്രം പോലും അവൾക്ക് വഴി കാണിക്കാനുണ്ടായിരുന്നില്ല. പോക്കറ്റിൽ നിന്ന് പാവ എടുത്തിട്ട് അവൾ പാവയോട് പറഞ്ഞു, പാവേ പാവേ, ഞാൻ എന്ത് ചെയ്യും? നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ ഭക്ഷണം പോലുമില്ല. പാവ പറഞ്ഞു, നീ പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉള്ളിടത്തോളം നിനക്കൊരാപത്തും വരില്ല. അങ്ങനെ പാവയും കീശയിലിട്ടുകൊണ്ട് വസലീസ മുന്നോട്ട് നടന്നു. കുറേ ദൂരം ചെന്നപ്പോൾ എന്തോ ഒരു വെളിച്ചം. നോക്കുമ്പോൾ വെള്ള നിറമുള്ള ഒരു കുതിരയാണ്. ആ കുതിരപ്പുറത്ത് വെള്ളി പടച്ചാട്ട അണിഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാൾ വസലീസയെ കടന്ന് മുന്നോട്ട് പോയി. അപ്പോഴേക്ക് ഇരുട്ട് വല്ലാതെ കനത്തു. ഇത്ര കഴിഞ്ഞപ്പോൾ ഒരു ചുവന്ന കുതിരപ്പുറത്ത് ചുവന്ന ഉടുപ്പിട്ട ഒരാൾ പോകുന്നത് കണ്ടു. തണുപ്പത്ത് വസലീസയുടെ മുടിയിലൊക്കെ മഞ്ഞുതുള്ളികൾ പറ്റിപ്പിടിച്ചു. അവൾ കിടുകിട വിറയ്ക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഒരു കറുത്ത കുതിര വന്നു. കറുത്ത കുതിരപ്പുറത്ത് കറുത്ത പടച്ചട്ട അണിഞ്ഞൊരാളുണ്ടായിരുന്നു. നേരം വെളുത്തു വരികയായിരുന്നു. വസലീസ നോക്കുമ്പോൾ ഈ കറുത്ത കുതിരയും കറുത്ത കുതിരക്കാരനും കാട്ടിലുള്ള ഒരു വലിയ വീടിൻ്റെ മുന്നിൽ ചെന്നതും അപ്രത്യക്ഷമായി. അവൾ ആ വീട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കി. അത് സാമാന്യം വലിയൊരു വീടായിരുന്നു. അതിന് ചുറ്റും ഒരു വേലി കെട്ടിയിട്ടുണ്ട്. അടുത്ത് ചെന്നപ്പോഴാണ് കണ്ടത് ആ വേലി ഉണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യൻ്റെ എല്ലുകൾ കൊണ്ടാണ്. വീടിന് ചുറ്റും മനുഷ്യൻ്റെ എല്ലുകൾ കൊണ്ട് ഒരു വേലി. ഓരോ എല്ലിന് മുകളിലും ഓരോ തലയോട്ടുകൾ കുത്തിവെച്ചിട്ടുണ്ട്. ആ വേലിക്ക് ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഗേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യൻ്റെ കൈകളിലെ അസ്ഥികൾ കൊണ്ടാണ്. അതിനൊരു പൂട്ടുമുണ്ട്. അത് മനുഷ്യൻ്റെ പല്ലുകളാണ്, കടിച്ചു പിടിച്ച ഒരു ജോഡി പല്ലുകൾ. കറുത്ത കുതിര വേലിക്കടുത്ത് നിന്ന് അപ്രത്യക്ഷമായതോടെ തലയോട്ടുകളെല്ലാം തിളങ്ങാൻ തുടങ്ങി. അവിടെ ആകെ പ്രകാശം വരുന്നു. രാത്രിയാണെന്ന് തോന്നുകയില്ല. അവിടെ മുഴുവൻ നല്ല പ്രകാശമായിരുന്നു. ആ പ്രകാശം കണ്ട് പേടിച്ച് നിൽക്കുമ്പോൾ വസലീസ ആകാശത്ത് നിന്ന് ബാബയാകെ വരുന്നത് കണ്ടു. വസലീസ പേടിച്ച് വിറച്ചു പോയി. ഇത് ബാബയാകയുടെ വീടാണ് എന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് ഓടാൻ പോലും പറ്റിയില്ല. അപ്പോഴേക്കും ബാബയാകെ എത്തി. ആകാശത്ത് നിന്ന് ഉരലിന്മേൽ പറന്നാണ് ബാബയാകെ എത്തിയത്. എന്നിട്ട് അവളോട് ചോദിച്ചു, നീ ആരാ, എവിടുന്നാ വരുന്നത്? വസലീസ പറഞ്ഞു, ഞാൻ കാടിനപ്പുറത്ത് താമസിക്കുന്നതാണ്. എനിക്ക് ഒരു വിളക്ക് വേണമായിരുന്നു. ഞാൻ വിളക്ക് അന്വേഷിച്ച് വന്നതാണ്. ഇപ്പോഴത്തേക്ക് നേരം വെളുത്തു. ബാബയാകെ പറഞ്ഞു, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അകത്തേക്ക് വാ, ഞാൻ നിനക്ക് വിളക്ക് തരാം. എതിർത്ത് പറയാൻ വസലീസയ്ക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. അവളെയും വിളിച്ചുകൊണ്ട് ബാബയാകെ ഗേറ്റിനടുത്തെത്തി. എന്നിട്ട് വാതിലിനോട് പറഞ്ഞു, വാതിലേ വാതിലേ തുറക്കൂ, ഇവളെ അകത്ത് കയറ്റൂ. അതുകൊണ്ട് ഞാൻ വാതിൽ തുറന്നു. ബാബയാകെ വസലീസയുടെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നു. അവിടെ ഒരു ബെറിച്ചുമരം നിൽപ്പുണ്ടായിരുന്നു. ബെറിച്ചുമരം ഉടനെ അതിൻ്റെ കൊമ്പുകൾ കൊണ്ട് വസലീസയെ തല്ലാൻ വന്നു. അപ്പോൾ ബാബയാകെ പറഞ്ഞു, ബെറിച്ചുമരമേ, ഇവളെ അടിക്കരുത്, ഇവളെൻ്റെ കൂടെ വന്നതാണ്. അവർ പിന്നെയും മുന്നോട്ട് നടന്നു. അപ്പോൾ ഒരു പട്ടി വസലീസയെ കടിക്കാൻ വന്നു, ഒരു വലിയ പട്ടി. ബാബയാകെ പട്ടിയോട് പറഞ്ഞു, പട്ടി പട്ടി, ഇവളെ കടിക്കരുത്, അവളെൻ്റെ കൂടെ വന്നതാണ്. അതിനുശേഷം വന്നൊരു പൂച്ചയാണ്. പൂച്ച വസലീസയെ മാന്തി കീറാൻ വന്നു. അപ്പോഴും ബാബയാകെ പറഞ്ഞു, പൂച്ച പൂച്ച, ഇവളെ ഒന്നും ചെയ്യരുത്, അവളെൻ്റെ കൂടെ വന്നതാണ്. അങ്ങനെ അവർ ബാബയാകയുടെ വീടിനുള്ളിലെത്തി. ഒരു വലിയ വീടായിരുന്നു. വീടിനകത്ത് കയറി എൻ്റെ ബാബയാകെ തൻ്റെ ജോലിക്കാരിയെ വിളിച്ചു. കറുത്ത് മെല്ലിച്ച് ക്ഷീണിച്ചൊരു കുട്ടിയായിരുന്നു ബാബയാകയുടെ ജോലിക്കാരി. ജോലിക്കാരി വന്നു. ബാബയാകെ പറഞ്ഞു, എനിക്ക് വല്ലാതെ വിശക്കുന്നു, എനിക്ക് ഭക്ഷണം കഴിക്കാൻ എടുത്തു വെക്ക്. പെൺകുട്ടി ഭക്ഷണം എടുക്കാൻ പോയി. അപ്പോൾ വസലീസ പറഞ്ഞു, അമ്മുമ്മേ, എനിക്ക് വിളക്ക് തന്നിരുന്നെങ്കിൽ ഞാനങ്ങ് പോകാമായിരുന്നു. ബാബയാകെ പറഞ്ഞു, എന്തായാലും നീ ഇവിടെ വരെ വന്നതല്ലേ, എനിക്കിനി തിരിച്ചു പോകാൻ പറ്റില്ല. നീ തിരിച്ചു പോവുകയാണെങ്കിൽ എൻ്റെ പൂച്ച നിന്നെ മാന്തി കീറും, എൻ്റെ പട്ടി നിന്നെ കടിച്ചു പറിക്കും, എൻ്റെ മരം നിന്നെ അടിച്ച് ശരിപ്പെടുത്തും, ഗേറ്റാണെങ്കിൽ നിനക്ക് തുറന്നു തരാനും പോകുന്നില്ല. അതുകൊണ്ട് നീ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുക, ഞാൻ പറയുന്ന ജോലികളൊക്കെ ചെയ്യേ. അങ്ങനെ മുഴുവൻ ജോലികളും ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ വിടാം. ഇതും പറഞ്ഞിട്ട് ബാബയാകെ ഭക്ഷണം കഴിക്കാനിരുന്നു. വലിയ മേശമേൽ ജോലിക്കാരി ഭക്ഷണം നിരത്തി. ഒരു വലിയ കുട നിറയെ സൂപ്പ്, രണ്ട് വലിയ കുട്ടക നിറയെ പാല്, 20 കോഴികളെ പൊരിച്ചത്, 40 താറാവുകളെ വറുത്തെടുത്തത്, പിന്നെ ഒരു കാളയുടെ പകുതിയും ഒരു പന്നിയും, പിന്നെ ഒരു വലിയ പാത്രം നിറയെ അപ്പങ്ങളും, പിന്നെ മദ്യവും ഒക്കെ ഉണ്ടായിരുന്നു. ബാബയാകെ വളരെ സുഭിക്ഷമായിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഉറങ്ങാൻ കിടന്നു. ഉറങ്ങുന്നതിന് മുമ്പ് വസലീസയോട് പറഞ്ഞു, നിനക്കുള്ള പണി ഞാൻ പറയാം. ദാ മൂലയ്ക്ക് ഒരു വലിയ ചാക്കിരിക്കുന്നത് കണ്ടോ, ആ ചാക്കെടുക്കണം. ആ ചാക്കിനുള്ളിൽ നിറയെ അരിയാണ്. ആ അരിയിൽ കുറച്ച് വെളുത്ത അരിയുമുണ്ട്, കുറച്ച് കറുത്ത അരിയുമുണ്ട്.
ഞാൻ ഉണരുമ്പോഴേക്കും ആ കറുത്ത അരിയെല്ലാം കളഞ്ഞിട്ട് നീ വെളുത്ത അരി വെച്ചിരിക്കണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ പിടിച്ച് തിന്നും. ഇതും പറഞ്ഞ് ബാബയാകെ നല്ല ഉറക്കമായി. വസലീസ ആകെ വിഷമിച്ചു പോയി. ഇത്രയധികം ഭക്ഷണം കഴിച്ച ബാബയാകെ വസലീസയ്ക്ക് കൊടുത്തത് ഒരു കഷ്ണം ഉണക്ക റൊട്ടി മാത്രമായിരുന്നു. അവൾ ആ ഉണക്ക റൊട്ടി മുറിച്ചെടുത്ത് പാവയ്ക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പാവേ പാവേ, ഈ പാവത്തിനെ സഹായിക്കണേ. പാവ പറഞ്ഞു, നീ പേടിക്കണ്ട. പാവ ഉടൻ തന്നെ, കുരുവികളെ, പ്രാവുകളെ, പരുന്തുകളെ, വരിൻ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ആകാശത്ത് നിന്ന് എണ്ണിയാലൊടുങ്ങാത്ത പക്ഷികൾ പറന്നു വരാൻ തുടങ്ങി. അവ എത്രയെന്ന് നമുക്ക് വിവരിക്കാൻ പോലും പറ്റുകയില്ല, അത്രയധികം പക്ഷികൾ. പാവ പക്ഷികളോട് പറഞ്ഞു, നോക്കൂ, ഈ അരിയിലെ വെള്ള അരികളെല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ടിട്ട് കറുത്ത അരികളെല്ലാം നിങ്ങൾ തിന്നുകൊണ്ട് പോകണം. ഒരു മുറിയോളം വലുപ്പമുള്ള ഒരു ചാക്കായിരുന്നു അത്. കിളികൾ അതിൽ നിന്ന് വെള്ള അരികൾ കൊത്തി മാറ്റി വെച്ചിട്ട് കറുത്ത അരികൾ തിന്നുകൊണ്ട് പറന്നുപോയി. ചാക്കുകളിലെ അരി വേർതിരിച്ചതും അതുവഴി ഒരു വെളുത്ത കുതിര പോയി. അതോടെ നേരം വെളുത്തു. ബാബയാകെ എഴുന്നേറ്റു. ബാബയാകെ നോക്കുമ്പോൾ വെള്ള അരിയും കറുത്ത അരിയും വേർതിരിച്ച് കറുത്ത അരി കളഞ്ഞ് വെളുത്ത അരി ബാക്കി വെച്ചിട്ടുണ്ട്. ഇത്ര വലിയൊരു ജോലി വസലീസ ഇത്ര പെട്ടെന്ന് ചെയ്യുമെന്ന് ബാബയാകെ കരുതിയതേയില്ല. അവർക്ക് കലശലായ ദേഷ്യം വന്നു. എന്തെങ്കിലും പുറത്ത് കാണിക്കാതെ പറഞ്ഞു, ഞാൻ ഇന്ന് പുറത്ത് പോവുകയാണ്, പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് ദാ ചാക്ക് കണ്ടോ, അതിലാണ് ഞാൻ പയറും കടുകും ഇടകലർത്തി വെച്ചിട്ടുണ്ട്. അതിൽ പയറ് വേറെ കടുക് വേറെ മാറ്റി വെച്ചിരിക്കണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ പിടിച്ച് തിന്നും. ഇതും പറഞ്ഞിട്ട് തൻ്റെ ഉരലിന്മേൽ കയറി ബാബയാകെ പുറത്തേക്ക് പോയി. ഈ സമയത്ത് ചുവന്ന കുതിരക്കാരൻ പോകുന്നത് വസലീസ കണ്ടു. അതിനുശേഷം അവൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ കഷ്ണം റൊട്ടി പാവയ്ക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പാവേ പാവേ, ഈ പാവത്തിനെ ഒന്ന് സഹായിക്കണേ. പാവ ഉടൻ തന്നെ പറഞ്ഞു, എലികളെ വരുവിൻ, ഇവളെ സഹായിക്കുവിൻ. ഉടൻ തന്നെ ലോകത്തുള്ള എലികളെല്ലാം അവിടെ പാഞ്ഞെത്തി. എല്ലാവരും കൂടെ ചേർന്ന് കടുകും പയറും വേർതിരിച്ചു. കടുകൊരു കൂട്ടം, പയറൊരു കൂട്ടം. അപ്പോഴേക്കും കറുത്ത കുതിര പോകുന്നത് വസലീസ കണ്ടു. ബാബയാകെ തിരിച്ചു വന്നപ്പോഴുണ്ട് പയറും കടുകും വേറെ വേറെ ആയിരിക്കുന്നു. ഇതൊരിക്കലും വസലീസയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് ബാബയാകെ കരുതിയതേയില്ല. ഇനി ഇത്തരം വിദ്യകളൊന്നും പ്രയോഗിച്ചാൽ ഇവളെ തിന്നാൻ പറ്റുകയില്ല എന്നവർക്ക് മനസ്സിലായി. അവർ തൻ്റെ ജോലിക്കാരിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വേഗം അടുപ്പ് കൂട്ട്, ഞാനൊന്ന് ഉറങ്ങി എഴുന്നേക്കുമ്പോഴേക്കും നമുക്ക് ഇവളെ പൊരിച്ച് തിന്നണം. ഇത് വസലീസ കേട്ടിരുന്നു. വസലീസ പാവയോട് പറഞ്ഞു, പാവേ പാവേ, നമ്മൾ എന്ത് ചെയ്യും? പാവ പറഞ്ഞു, വസലീസേ, ഞാൻ നിനക്ക് മാർഗം പറഞ്ഞുതരാം, എന്തായാലും ബാബയാകെ ഉറങ്ങട്ടെ. ബാബയാകെ ഉറങ്ങാൻ വേണ്ടിയിട്ട് വസലീസ കാത്തിരുന്നു. എന്നൊരു ജോലിക്കാരിയോട് ചെന്ന് പറഞ്ഞ്, എന്നെ സഹായിക്കണേ, നീ എന്നെ സഹായിക്കുകയാണെങ്കിൽ എൻ്റെ പട്ടു തൂവാല ഞാൻ നിനക്ക് തരാം. ജോലിക്കാരി പറഞ്ഞു, ഞാൻ എത്ര കാലമായി ഇവിടെ കിടന്ന് ജോലി ചെയ്യുന്നു, ഇന്നേ വരെ എനിക്ക് ആരും ഒരു സമ്മാനം തന്നില്ല, നീ എനിക്ക് പട്ടു തൂവാല തരാമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം. ബാബയാകെ അടുപ്പ് കത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അടുപ്പ് പെട്ടെന്ന് കത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിൽ വെള്ളം കോരി ഒഴിക്കാം. മാത്രമല്ല ഇവർ പെട്ടെന്ന് ഉണരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ തല നന്നായിട്ട് തടവി കൊടുക്കാം, കാലി ചൊറിഞ്ഞു കൊടുക്കാം, അപ്പോഴേക്കും നീ ഓടി രക്ഷപ്പെട്ടോളൂ. ജോലിക്കാരി പെൺകുട്ടി ചെന്ന് ബാബയാകയുടെ കാല് തിരുമ്മിക്കൊടുത്തു, മുടി തടവി കൊടുത്തു. പോകും മുമ്പ് അവൾ അടുപ്പിൽ വെള്ളം ഒഴിക്കാനും മറന്നില്ല. പോകും മുമ്പ് വസലീസ പെൺകുട്ടിയോട് ചോദിച്ചു, അയ്യോ, എന്നെ ആ കുതിരക്കാരി പിടിക്കാൻ വന്നാലോ? പെൺകുട്ടി പറഞ്ഞു, നീ പേടിക്കണ്ട, അവർ ആരെയും ഒന്നും ചെയ്യില്ല. വെളുത്ത കുതിര പകലും കറുത്ത കുതിര രാത്രിയും ചുവന്ന കുതിര സൂര്യനുമാണ്, അവരിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും, നീ ഓടിപ്പോയിക്കോളൂ. വസലീസ ഓടി മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ പൂച്ച അവളെ മാന്താൻ ചെന്നു. അവൾ അടുക്കളയിൽ നിന്നെടുത്ത ഒരപ്പം പൂച്ചയ്ക്ക് കൊടുത്തു. പൂച്ച അപ്പം നിന്നുകൊണ്ട് മാറി നിന്നു കൊടുത്തു. പിന്നീട് അവളെ കടിക്കാൻ വന്നത് പട്ടിയാണ്. പട്ടി അവളെ കടിക്കാൻ വന്നപ്പോൾ വസലീസ പട്ടിക്ക് ഒരു കഷ്ണം റൊട്ടി കൊടുത്തു. റൊട്ടിയും നിന്നുകൊണ്ട് പട്ടി അങ്ങോട്ട് മാറി നിന്നു. വിറിച്ചു മരത്തിൻ്റെ കമ്പ് അവളെ അടിക്കാൻ വന്നപ്പോൾ അവൾ അതിലൊരു ചുവന്ന റിബൺ കെട്ടിക്കൊടുത്തു. കുറച്ച് എണ്ണ എടുത്ത് ഗേറ്റിലിട്ട് കൊടുത്ത് അതിനെ മയപ്പെടുത്തിയപ്പോൾ ഗേറ്റ് അവൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. അവൾ വേഗം കാട്ടിലേക്ക് ഓടി. അപ്പോഴേക്ക് നല്ല ഇരുട്ടായിരുന്നു. അപ്പോൾ വെട്ടം കാണാൻ വേണ്ടിയിട്ട് അവൾ ആ വേലിക്കൽ നിന്ന് ഒരെല്ലിൻ കഷ്ണവും അതിന് മുകളിൽ പിടിപ്പിച്ചിരുന്ന ഒരു തലയോട്ടിയും കൂടി വലിച്ചെടുത്തു. അതും പിടിച്ചുകൊണ്ടാണ് അവൾ കാട്ടിലൂടെ ഓടിയത്. അപ്പോഴേക്കും ബാബയാകെ കണ്ണു തുറന്നു. വസലീസ രക്ഷപ്പെട്ടുവെന്ന് അവർക്ക് മനസ്സിലായി. അവർ വേഗം പുറത്തേക്ക് ഓടി. പൂച്ചയോട് ചോദിച്ചു, പൂച്ച, നീ എന്താ അവളെ മാന്തി പൊളിക്കാതിരുന്നത്? പൂച്ച പറഞ്ഞു, ഞാൻ എത്ര കാലമായിട്ട് നിനക്ക് കാവൽ കിടക്കുന്നു, ഇന്നേ വരെ നീ എനിക്ക് ഒന്നും തന്നിട്ടില്ല, അവൾ എനിക്കൊരു അപ്പം തന്നായിരുന്നു. ബാബയാകെ പൂച്ചയ്ക്കൊരു തൊഴി കൊടുത്തു. വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പട്ടിയെ കണ്ടു. പട്ടിയോട് ചോദിച്ചു, പട്ടി, നീ എന്തിനാ വാസലീസയെ പുറത്തേക്ക് വിട്ടത്? പട്ടി പറഞ്ഞു, എത്ര കാലമായി നിനക്ക് കാവൽ നിൽക്കുന്നു, നീ ഇന്നേ വരെ എനിക്കൊന്നും തന്നിട്ടില്ല, അവൾ എനിക്കൊരു റൊട്ടി കഷ്ണം തന്നു. ബാബയാകെ പട്ടിക്ക് നല്ലൊരടി കൊടുത്തു. ഒരു വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വെർച്ചു മരത്തിനോട് ചോദിച്ചു, മരമേ, നീ എന്താ അവളെ അടിക്കാഞ്ഞത്? അവളെ തടഞ്ഞു നിർത്തിക്കൂടായിരുന്നോ?
വിർച്ചമാരൻ പറഞ്ഞു, ഞാൻ എത്ര കാലമായി നിൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നു, ഇന്നേ വരുന്ന എനിക്ക് ഒന്നും തന്നിട്ടില്ല. അവൾ എനിക്കൊരു റിബൺ കെട്ടിത്തന്നു. ബാബയാകെ ദേഷ്യപ്പെട്ട് ആ മരക്കൊമ്പ് വെട്ടിക്കളഞ്ഞു. വീണ്ടും മുന്നോട്ട് നടന്ന് ഗേറ്റിനോട് ചോദിച്ചു, ഗേറ്റ് നീ എന്തിനാ അവളെ കടത്തിവിട്ടത്? ഗേറ്റ് പറഞ്ഞു, എത്ര കാലമായി ഞാനിവിടെ നിൽക്കുന്നു, എനിക്കിതുവരെ ആരും ഇത്തിരി എണ്ണ ഇട്ട് തന്നിട്ടില്ല, അവൾ എനിക്ക് എണ്ണ ഇട്ട് തന്നു. ബാബയാകെ ദേഷ്യപ്പെട്ട് ആ ഗേറ്റിനൊരു തള്ളുകൊടുത്തു. ഇത്രയൊക്കെ ആയപ്പോഴത്തേക്ക് അവർ ക്ഷീണിച്ചു പോയി. അവർ വീണ്ടും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അകത്തേക്ക് പോയി. വസിലിസ കയ്യിലിരുന്ന തലയോട്ടിയും കൊണ്ട് ഓടി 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 വീട്ടിലെത്തി. നല്ല വെളിച്ചമുണ്ടായിരുന്നു ആ തലയോട്ടിക്ക്. വീട്ടിലെത്തിയപ്പോഴേക്ക് അത് സൂര്യൻ പോലെ തിളങ്ങാൻ തുടങ്ങി. അവളെത്തുമ്പോൾ രാത്രിയായിരുന്നു. മുറ്റത്ത് നല്ല പ്രകാശം വരുന്നത് കണ്ട് സഹോദരിമാർ വന്ന് വാതിൽ ഉറക്കുമ്പോൾ സുന്ദരിയായ വസിലിസ കയ്യിലൊരു പ്രകാശം പരത്തുന്ന തലയോട്ടിയുമായി നിൽക്കുന്നു. അവർ വസിലിസയെ അകത്തേക്ക് കയറ്റി. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് അവളുടെ കയ്യിലിരിക്കുന്ന എല്ലിന് മുകളിലെ തലയോട്ടി അവരെ തുറിച്ച് നോക്കുന്നു. നോക്കുമ്പോഴൊക്കെ അവരുടെ ദേഹം പൊള്ളാൻ തുടങ്ങി. രണ്ടാനമ്മ വന്ന് നോക്കുമ്പോൾ രണ്ടാനമ്മയ്ക്കും പൊള്ളുന്നു. ആ വീട്ടിൽ ഒരിടത്തും അവർക്കിരിക്കാൻ വയ്യാതായി. എവിടെ ഇരുന്നാലും ചൂട്. തലയോട്ടി അവരെ നോക്കിക്കൊണ്ടേയിരുന്നു. അവസാനം ചൂടേറ്റ് പൊള്ളി അവരെല്ലാവരും ഭസ്മമായിപ്പോയി. ആ വീട്ടിലെ ഒറ്റയ്ക്ക് താമസിക്കാൻ വസിലിസയ്ക്ക് മടി തോന്നി. ആ തലയോട്ടി അവൾ മുറ്റത്ത് കുഴിച്ചിട്ടു. ആ കുഴിച്ചിട്ടടുത്ത് നിന്ന് മനോഹരമായൊരു റോസാ ചെടി കിളിച്ചു വന്നു. അതിൽ നിറയെ റോസാപ്പൂക്കളുണ്ടായിരുന്നു. ആ റോസാപ്പൂക്കളും പറിച്ചുകൊണ്ട് വസിലിസ നഗരത്തിലേക്ക് പോയി. അവിടെ പൂ വിൽക്കുന്ന ഒരമ്മൂമ്മയ്ക്ക് ആ പൂക്കളൊക്കെ കൊടുത്തു. അപ്പോൾ അമ്മൂമ്മ അവളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുമ്പോളെ എനിക്ക് ആരുമില്ല, നീ എൻ്റെ കൂടെ നിന്നു. അങ്ങനെ വസിലിസ അമ്മൂമ്മയുടെ കൂടെ താമസമായി. നല്ല ഒരമ്മൂമ്മയായിരുന്നു അത്. വസിലിസയ്ക്ക് ഒരു ബുദ്ധിമുട്ടും അമ്മൂമ്മ ഉണ്ടാക്കിയില്ല. പക്ഷെ വസിലിസ വിചാരിച്ചു, എന്നും ഈ അമ്മൂമ്മയുടെ കൂടെ നിന്നിട്ട് അമ്മൂമ്മയ്ക്ക് ഞാനൊന്നും ചെയ്ത് കൊടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് എഴുതി അവൾ അമ്മൂമ്മയോട് പറഞ്ഞു. അമ്മൂമ്മ എനിക്ക് നന്നായിട്ട് നൂല് നൂൽക്കാൻ അറിയാം. അമ്മൂമ്മ അടുത്ത ദിവസം ചന്തയിൽ വരുമ്പോൾ കുറച്ച് ചണം വാങ്ങിക്കൊണ്ട് വരണം. പിറ്റേന്ന് അമ്മൂമ്മ കുറേ ചണം വാങ്ങിക്കൊണ്ട് വന്ന് വസിലിസയ്ക്ക് കൊടുത്തു. അവളത് നൂറ്റ് മനോഹരമായ നൂലുണ്ടാക്കി. ആ നൂല് കൊണ്ട് മനോഹരമായ ഒരുതരം വസ്ത്രവും ഉണ്ടാക്കി. ആ വസ്ത്രം ആദ്യം കണ്ടപ്പോൾ ഒരു വല്ലാത്ത നിറമായിരുന്നെങ്കിൽ അത് കഴുകി വൃത്തിയാക്കി എടുത്തപ്പോഴും നല്ല തൂ വെള്ള നിറമായി, മഞ്ഞ് പോലെ വെള്ള നിറം. മാത്രമല്ല അതിൻ്റെ തീരെ കനമില്ലായിരുന്നു. അത് ചുരുട്ടിയാൽ ഒരു സൂചിയുടെ ദ്വാരത്തിൽ കൂടി നമുക്ക് എടുക്കാൻ പറ്റും. അത്രയ്ക്ക് കനമില്ലാത്ത വസ്ത്രം. അത്ര മനോഹരമായൊരു വസ്ത്രം അമ്മൂമ്മ അതിന് മുമ്പ് കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമ്മൂമ്മ പറഞ്ഞു, മോളെ ഇത് വിൽക്കണ്ട, നമുക്കിത് രാജാവിന് കാഴ്ച വെക്കാം. അമ്മൂമ്മ ആ വസ്ത്രവും കൊണ്ട് രാജാവിൻ്റെ അടുത്ത് പോയി. രാജാവിന് സുഖമില്ലാത്തതിനാൽ രാജകുമാരനായിരുന്നു രാജകാര്യങ്ങൾ നോക്കിയിരുന്നത്. അമ്മൂമ്മ രാജകുമാരനെ കാണാൻ ചെന്നു. ഈ വസ്ത്രം കാണിച്ചു. അപ്പോൾ രാജകുമാരൻ പറഞ്ഞത് വളരെ മനോഹരമായിരിക്കുന്നു, ഇതിന് എന്ത് വില വേണം? അമ്മൂമ്മ പറഞ്ഞു, എനിക്ക് വിലയൊന്നും വേണ്ട, ഇതങ്ങ് എടുത്തോളൂ, അങ്ങക്ക് ഞാൻ സമ്മാനമായിട്ട് കൊണ്ടുവന്നാണ്. അങ്ങനെ രാജകുമാരൻ ആ വസ്ത്രമെടുത്തു. അതുകൊണ്ട് തനിക്കൊരു ഉടുപ്പ് തുന്നിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യൽക്കാരനെ വിളിച്ചു. തയ്യൽക്കാരനാണെങ്കിൽ അത്രയധികം മനോഹരമായൊരു വസ്ത്രം ആയിരുമ്പോൾ തൊട്ടിട്ട് പോലും ഇല്ല. അയാൾക്കത് വെട്ടാനും അതുകൊണ്ട് തയ്ക്കാനും പേടി വന്നു. തന്നെക്കൊണ്ട് ഇതിന് പറ്റില്ല എന്നയാൾ പറഞ്ഞു. അതോടെ രാജകുമാരൻ അമ്മൂമ്മയെ അന്വേഷിച്ച് ഈ വസ്ത്രവുമായിട്ട് അമ്മൂമ്മയുടെ കുടലിലേക്ക് ചെന്നു. ഇത്ര മനോഹരമായൊരു വസ്ത്രം അമ്മൂമ്മയ്ക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയണമല്ലോ. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം വസിലിസയെ കണ്ടു. അദ്ദേഹത്തിന് വസിലിസയെ വളരെയധികം ഇഷ്ടമായി. എന്തായാലും തുണി അവിടെ കൊടുത്ത് ഒരു ഉടുപ്പ് തയ്ക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. വസിലിസ അതിൽ നന്നായിട്ട് മുത്തുകളും പവിഴവും വെച്ച് പിടിപ്പിച്ച് മനോഹരമായ ഒരു ഉടുപ്പ് തുന്നി. ആ ഉടുപ്പുമായിട്ട് അമ്മൂമ്മയോടൊപ്പം വസിലിസയും കൊട്ടാരത്തിലേക്ക് വരണം എന്ന് രാജകുമാരൻ കൽപ്പിച്ചു. അങ്ങനെ വസിലിസയും അമ്മൂമ്മയും കൂടെ രാജകുമാരൻ്റെ തുന്നിയ ഉടുപ്പുമായിട്ട് കൊട്ടാരത്തിലേക്ക് പോയി. അവിടെ ചെന്ന വസിലിസയെ രാജകുമാരൻ വിവാഹം കഴിച്ചു. അവളെ അമ്മൂമ്മയെ കൊട്ടാരത്തിൽ തന്നെ താമസിപ്പിച്ചു. അങ്ങനെ സുന്ദരിയായ വസിലിസ അവിടുത്തെ രാജകുമാരിയായിട്ട് മാറി. ഇഷ്ടമായോ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.